Indian Janasangil, Irivatanja Shadavana through Matre, Jolie and Daulu, and the Gritiamai to Varia Narendra Modi Varian, the Etomusana Potter, Joseph and Lutheran, Dandu Kodi, Oro, Kolevu, Yangal, Turunalgum, and Nani Rajam Paranadu. Uri Golan, Dandu Kodi, General Kur, Yuvajangal Kurukum. Anganyanangil, one by the Golan Gundu, Atra Kodi, Allegal Kurukum, and Dirunu. Dandu Kodi Vidam Padinet to Kodi Allegal Kurukum, and Dirunu. Tolil kodutilla annu mathramalla kodanu kodi aalukalude tholil nashtappettu note nirodhanathinteyum covidinteyum adu pole thanne aagola valkaranathinte swagari aagola pattani soojika idilellam indiyada saanam parishodichu nokkiyal vilakkayathinte karyathilum pauratva niyamam swagari valkaranam kararu valkaranam thudangi kaaliga prathandram kittiyathinu shesham nammude rajyam Swadandra Sujiga, you might want the Pertuvi Hoj Nuti Anba the Rajanga Batigil Namadi Pinokambo, Nuti Ambalama Testar Manava Vigasana Sujil, Nuti Ambatta Rajanga Batigil Namada Rajam Nuti Muppatrandama Testaratan, the India Maharajaman, Anja Shakriana Nakavarayana. Narendra Modi or Maras Road in Yangal Jodi Kerala, the Namuk Nuti Mupatranda Matastanaman Kulam Agora Bishop Sujigil Nuti Rivaton Rajanga Batigil India Nuti Eram Saratanul India Deni Avasta Idina Aporomishi Kandagarilla Daritra Sujigil Nuti Rajanga Ruta India Aravatranda Sanatanu Kulu Agola Patani Sujigil, Nuti Padri Rajanga Kanakil Velia Gorovilla, Nuti Padri, Nuti Randa Sanatanu Loga Patraswandre Sujigil Nuti Anba the Rajangal, Nuti Ambada Sananu, India Kulu Sustira Vigasa Suji Editarum Nuti Aravati Moon Rajanga Patil, India Kur. Nutirivatunas Taravanu, Kuladu. Then Adhivatya Sujigil, Nutirivatum by the Rajanga Bati in India. Tunuti Munamatas Taraman. Manava Sauki of Happiness. Adil Nutin Alpatar Rajangalil. India Nuti Muppatrandamatas Anatan. Yanni Yoromo writing in a negative Vishi. Nampaknya nada gawuraya memeriah, satu presiden diurutkan, kerana bohong. Chodin chodi kan, mereka bishan lepas itu, atas gara monotek wogan, awu mana chodiam diwaye pay monotek wokriya. Ega adi hati perbandingan kita fahamai, cerita itu fahamai tulah. Ipe itu awasan amai, ini dengan kita terus wajib rendah. Mughal samraja itu cerita itu fahamai itu beran badilah. Mahatma Gandhi, Komna Gairim, Uri Padabus of the Varan Badilla. Ah, Kulun of the Asia through Roman Ali, Arasas and Epatiarum, Paramar Shikan Badilla. Asuniga, Charitra Tepati, Adina Seria, the Shabodator, Uri Kairingal, Kayer, and Chayer, Chayer, the Chudikan Chiripia. In the Loga Tempada Mulapati, Indi, Shasta and Mari Darwin Siddhanta. Mutandi will come with a rogue of near each other. Randa was Narendra Modi government as he had a till Kundu in the river due to view which they shall be my ever my etum prasana pata urikarium Pakistan a Pradiaki and the La Prasna Narendra Modi will put Amisha will put a Satyavali Malik in the Varanjal BJP Akhilendia Vice President Dairon. Paranagarna Varamai Tula, Parapadama, Yanadi with Yavagashan Hinichi, Samstana Padavirunda in the Jammu and Kashmir in Amati, Ladakum Kashmiru Maki, Rendu Kendra Paranapadesha Maki Matiapo, Avade Governor Rai to the Irumanita, BJP to the Nahir India, Vice President Dairnu, Satyavali Malik.
വായിച്ചവർക്ക് അത്ഭുതമായി. എന്താ സംഭവം? ഈ കാര്യം നരേന്ദ്രമോദിയോട് പറയാൻ ശ്രമിച്ചപ്പോൾ ആരാണ് സത്യപാൽ മാലിക് എന്ന് പറയുന്ന ബി ജെ പിയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഗവർണർ പ്രത്യേകമായിട്ട് നിയമിച്ചതാണ്. ആ ഗവർണർ പറയാൻ ശ്രമിച്ചപ്പോൾ അനങ്ങരുത്, മുണ്ടരുത്, ഒരക്ഷരം പറയരുത്. അതാ ഇപ്പോഴാണ് പറയുന്നത്. 4 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം പരസ്യമായിട്ട് പുറത്തുവിട്ടത്. നരേന്ദ്രമോദി മുണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്തായിരുന്നു അതിൻ്റെ ഉള്ളുകള്ളി? കോൺവോയ് സിസ്റ്റത്തിൽ പട്ടാളക്കാരെ ഒരു അതിർത്തിയിൽ നിന്ന് മറ്റൊരു അതിർത്തിയിലേക്ക് ആയിരക്കണക്കിന് ആളുകളെ മാറ്റിയാണ്. എല്ലാ പരിപാടികളും തയ്യാറാക്കി. അപ്പോഴ് ഗവൺമെന്റിന് കൃത്യമായിട്ടൊരു വിവരം കിട്ടി. ആ വിവരം, ഈ കോൺവോയ് സിസ്റ്റത്തിൽ പട്ടാളക്കാരെ മാറ്റിയാൽ ആ പട്ടാളക്കാരുടെ മാറ്റത്തെ പ്രതിരോധിക്കുന്നതിന് കരുത്തോടുകൂടി തീവ്രവാദ സംഘം കാത്തിരിക്കുന്നുണ്ട്, അപകടമാണ്. ആയിരക്കണക്കിന് പട്ടാളക്കാരെയാണ് മാറ്റേണ്ടത്, കോൺവോയ് സിസ്റ്റത്തിലാണ് റോഡ് മാർഗം. അങ്ങനെ മാറ്റിയാൽ അപകടമായിരിക്കും. തീവ്രവാദികൾ അതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വലിയ രീതിയിൽ ജീവഹാനി സംഭവിക്കും. ഇത്രയും കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി. സത്യപാൽ മാലിക് ഉൾപ്പെടെയുള്ളവർക്ക് ഈ കാര്യം അറിയാം. ഉയർന്ന പട്ടാള ഉദ്യോഗസ്ഥന്മാർക്ക് ഈ കാര്യം അറിയാം. കരസൈന്യം മേധാവിക്ക് ഈ കാര്യം അറിയാം. ഈ കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ ഉത്തരം പറയുമെങ്കിൽ പുൽവാമ സംഭവത്തിന്റെ പിന്നിൽ നടന്ന ഗൂഢാലോചന എന്താണ്? ആരാണെന്ന് നേതൃത്വം കൊടുത്തത്? 40 ഇന്ത്യൻ പട്ടാളക്കാർ മരിക്കാനിടയായത് എന്തുകൊണ്ടാണ്? അവിടെ അക്രമം ഉണ്ടാവുമെന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടും കണ്ടിട്ടും അക്രമം നടക്കട്ടെ എന്ന നിലപാട് സ്വീകരിച്ചത് എന്തടിസ്ഥാനത്തിലാണ്? കടുത്ത രീതിയിലുള്ള ചോദ്യം ചെയ്യലിന് വിധേയമായി. അറിയാം, ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ കേന്ദ്ര ഏജൻസികളുടെ കടന്നാക്രമത്തിന് വിധേയമായി കള്ളക്കേസുകൾ ലക്ഷദ്വീപ്. ആ ലക്ഷദ്വീപിലെ എം പിയെ സ്ഥാനഭ്രഷ്ടാക്കി. താഴെ കോടതിയിൽ നിന്ന് മേലെ കോടതിയുണ്ടെന്നും ആ കോടതിയിലേക്ക് പോകാനുള്ള ജനാധിപത്യ അവകാശമുണ്ട് എന്നുള്ള സൗകര്യം ഉപയോഗിക്കാൻ അനുവദിച്ചില്ല. അവസാനം പറഞ്ഞു, ആ നിലപാട് ശരിയല്ല, ഇലക്ഷൻ പ്രഖ്യാപിച്ചത് പിൻവലിക്കേണ്ടി വന്നു ബി ജെ പി ഗവൺമെന്റിന്. നമുക്കെല്ലാം അറിയുന്നത് പോലെ രാഹുൽ ഗാന്ധി ഒരു കേസിന്റെ ഭാഗമായിട്ട് ശിക്ഷ വന്നു എന്ന ഉറപ്പ് വന്നപ്പോ ലക്ഷദ്വീപിന്റെ പ്രശ്നം വന്നപ്പോൾ അതിൽ അവർക്ക് പ്രതിഷേധമില്ല. കവിതയുടെ പ്രശ്നം വന്നപ്പോൾ അവർക്ക് പ്രതിഷേധമില്ല. ഗജ്രാളിന്റെ പ്രശ്നം വന്നപ്പോൾ കോൺഗ്രസിന് പ്രതിഷേധമില്ല. ഓരോ ഇന്ത്യൻ സംസ്ഥാനത്തിലെയും പ്രതിപക്ഷ നേതൃത്വത്തിനെതിരായിട്ട് വരുന്ന കടന്നാക്രമത്തെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് ഇല്ല. മാത്രമല്ല, വളരെ വിചിത്രമായ ഒരു സംഭവം ഉണ്ടായത് കേരളത്തിലാണ്. ദേവികുളം ഇലക്ഷൻ, സുധാകരൻ എന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് രാവിലെ, എന്താ, അടിയന്തരമായിട്ടും ദേവികുളം ഇലക്ഷൻ നടത്തണമെന്നാണ്. എപ്പോഴാ പറയുന്നത്? രാഹുൽ ഗാന്ധിയുടെ നേരെ കോടതി വിധി വന്നതിന് ശേഷം നിങ്ങൾ വീണ്ടും അവിടെ കോടതിയുടെ അവസാന വാചകം വരെ കാത്തിരിക്കാതെ ഇലക്ഷൻ നടത്തിക്കൂടാ എന്ന് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ കേരള അധ്യക്ഷൻ പറയുകയാണ് ദേവികുളത്ത് അടിയന്തരമായിട്ട് ഇലക്ഷൻ നടത്തണം. അപ്പോൾ അവസരവാദപരമായ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. ആ കോൺഗ്രസ് സ്വീകരിക്കുന്ന ഈ നിലപാടിനെ ശക്തിയായിട്ട് എതിർക്കുമ്പോൾ തന്നെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതൃത്വത്തിനെതിരായിട്ട് ഇന്ത്യയിൽ ഉടനീളം നടത്തുന്ന ബി ജെ പി ഗവൺമെന്റിന്റെ തെറ്റായ നിലപാടുകളെ ഫലപ്രദമായിട്ട് പ്രതിരോധിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് പോകാനാവുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഉത്തർപ്രദേശിൽ നടക്കുന്നത് എന്താണ് എന്ന് നരേന്ദ്രമോദിയോട് ചോദിക്കണ്ടേ? അവിടെ പോലീസുകാരുടെ അകമ്പടിയോടുകൂടി
രണ്ട് കൈയും മാമം വെച്ച് വഴി അഞ്ച് പ്രാവശ്യം എം എൽ എ, ഒരു പ്രാവശ്യം എം പി, നിരവധി കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും. ആ ക്രിമിനൽ വൽക്കരണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാവാം, പക്ഷേ പോലീസ് കസ്റ്റഡിയിലാണ്. പോലീസ് കസ്റ്റഡിയിൽ മാത്രമല്ല, കോർട്ടിന്റെ കസ്റ്റഡിയിലാണ്, ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. പോലീസിന് ഉത്തരവാദിത്തമുണ്ട് അവരുടെ ജീവൻ രക്ഷിക്കാൻ. ആ സഹോദരന്മാരെ രണ്ടുപേരെയും കോടതിയുടെ കസ്റ്റഡിയിൽ കിടക്കുമ്പോൾ അല്പം ദിവസങ്ങൾക്ക് മുമ്പ് കൃത്യമായി പ്ലാൻ ചെയ്ത് രണ്ടുപേരെയും വെടിവെച്ചു കൊന്നു. രണ്ടുപേരെയും വെടിവെച്ചു കൊന്നതിന് ശേഷം അതെന്താണ് എന്ന് ബി ജെ പിക്കാർ വിശദീകരിച്ചു. അത് ദൈവനീതിയാണ് എന്നാണ് ആർ എസ് എസിന്റെ ഭരണാധികാരികളുടെ പ്രഖ്യാപനം. രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ കേസിന്റെ ഭാഗമായിട്ട് കോടതിയിൽ നിന്ന്, കോടതിയുടെ കസ്റ്റഡിയിലുള്ള രണ്ടുപേരെ, മുൻ എം പി എം എൽ എ ഉൾപ്പെടെയുള്ളവരെ വെടിവെച്ചു കൊന്നത് ദൈവനീതിയാണ് എന്നാണ് അവർ പറയുന്നത്. ഉത്തർപ്രദേശിൽ മാത്രം 183 പേരെയാണ് ഇത്തരത്തിൽ വെടിവെച്ചു കൊന്നത്. ഈ കൊലപാതകങ്ങളെ മുഴുവൻ ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് യു പിയിലെ മാധ്യമങ്ങളിലൊന്നും ഒരു തരത്തിലുള്ള പ്രാധാന്യത്തോടെ അവതരിപ്പിക്കപ്പെടുന്നില്ല. ഇഷ്ടമില്ലാത്ത മുഴുവൻ ആളുകളെയും, അങ്ങനെ സംസാരിക്കുന്ന മുഴുവൻ ആളുകളെയും കൽത്തുറങ്കിൽ അടക്കുക എന്നുള്ള നിലപാടാണ് ആർ എസ് എസും ബി ജെ പിയും അതിൻ്റെ ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും കേന്ദ്ര ഗവൺമെന്റുകളും ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിരോധനങ്ങളുടെ പെരുമഴക്കാലത്ത് ഈ രാജ്യത്തിന്റെ പൊതുവായ താല്പര്യം സംരക്ഷിക്കുന്നതിന് ചോദ്യം ചെയ്താൽ അവരെല്ലാം കൽത്തുറം കടക്കുമെന്ന് പറയുന്ന ഇന്ത്യൻ ഭരണവർഗത്തിന്റെ മുഖത്ത് നോക്കി ലക്ഷക്കണക്കിന് യുവാക്കൾ ഒരേ തരത്തിൽ ചോദ്യം ചോദിക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഒരു മുഹൂർത്തമാണ് ഈ പറയുന്ന ഡിവൈഎഫ്എ പ്ലാൻ ചെയ്തിട്ടുള്ള യങ് ഇന്ത്യ എന്ന ഈ ക്യാമ്പയിൻ. ഇന്ത്യയെ സംബന്ധിച്ച് 2024-2025 എന്ന് പറയുന്ന രണ്ട് വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് ഇവരുദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആർ എസ് എസും ബി ജെ പിയും എന്താണ് ലക്ഷ്യമിടുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. 2024 തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നാൽ 2025 ആർ എസ് എസിന്റെ 100-ാം വാർഷികമാകുമ്പോഴേക്ക് ഇന്ത്യ ഒരു ഹിന്ദുത്വ രാഷ്ട്രമായി പ്രഖ്യാപിക്കും. അങ്ങനെ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരരുത് എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. 2024 തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ നിശ്ചിതമായിട്ട് പരാജയപ്പെടുത്താനാവണം. പരാജയപ്പെടുത്താനാവണം എന്ന് പറയുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാരാണ്, ഞങ്ങളാണ് ബദൽ. എന്ത് ബദൽ? കേരളത്തിലെ കോൺഗ്രസിനോട്, ഇന്ത്യയിലെ കോൺഗ്രസിനോട് സാമാന്യം രാഷ്ട്രീയമുള്ള മുഴുവൻ ആൾക്കും ചോദിക്കാനുള്ള ചോദ്യമുണ്ട്. ഇപ്പൊ നരേന്ദ്രമോദിയോട് ചോദിക്കുന്നത് കൊണ്ട് പ്രധാനമായിട്ടും കോൺഗ്രസിനോടല്ല ചോദിക്കേണ്ടത്, പക്ഷെ ചോദിക്കണം. എന്താ നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ ഈ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട പ്രതിപക്ഷം. ഏത് പ്രതിപക്ഷം? കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മുടെ വോട്ട് ഉൾപ്പെടെയുള്ള വോട്ട് ശേഖരിച്ച് കേരളത്തിൽ നിന്ന് നല്ല നിലയിൽ അവർക്ക് ജയിക്കാനായത്. ഞങ്ങളത് മറന്നിട്ടൊന്നുമില്ല. നരേന്ദ്രമോദിയുടെ ഭയം കൊണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് നല്ല രീതിയിൽ വോട്ട് നേടിക്കൊണ്ടുകൂടിയാണ് ഞങ്ങൾക്കൊരു സീറ്റും ബാക്കി 19 സീറ്റ് യു ഡി എഫിൻ്റെ ഭാഗമായിട്ടും മാറിയത്. ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. അന്നും പറഞ്ഞത് ഞങ്ങൾ ഇന്ത്യ ഭരിക്കാൻ പോകുന്ന പാർട്ടിയാണ്, രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാൻ പോവാണ്. നമ്മളെ പാവപ്പെട്ട ആളുകൾ വിചാരിച്ചു നരേന്ദ്രമോദിക്ക് ഭൂരിപക്ഷം കിട്ടാതിരിക്കുകയും ഒരു തൂക്ക് പാർലമെൻറ്റ് പോലെ ഇന്ത്യൻ പാർലമെൻറ്റ് മാറുകയും ചെയ്യുമ്പോൾ എന്തെങ്കിലും സാധ്യത പ്രതിപക്ഷത്ത്
രാഹുൽ ഗാന്ധിക്ക് കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന ധാരണ വെച്ചുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നവരുൾപ്പെടെ മാറി വോട്ട് ചെയ്തത് എന്ന് അവർ പിന്നീട് ഞങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ പറയാൻ അവർ ചെയ്തിട്ടുണ്ട്, അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിലൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഈ കോൺഗ്രസ് എവിടെയുള്ളത്? കോൺഗ്രസ് ജയിക്കുന്നു എന്ന് പറയുന്നില്ലേ? നമുക്കറിയാലോ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലം നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ വയനാടാണ്. യു ഡി എഫിൻ്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന ലീഗ് ഇല്ല എന്ന് വെക്കാം. എങ്കിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥിതി എന്തായിരിക്കും? കോൺഗ്രസ്സുകാരുണ്ടല്ലോ, എവിടെയെങ്കിലുമായിട്ടുണ്ടാവുമല്ലോ. ഞാൻ അവരോട് ചോദിക്കുക, എന്തായിരിക്കും രാഹുൽ ഗാന്ധി? ഇനി രാഹുൽ ഗാന്ധിയല്ല, വേറെ ഏതെങ്കിലും ഗാന്ധി വരുന്നതെന്ന് വെച്ചു, എന്തായിരിക്കും അവരുടെ സ്ഥിതി? ഒരു സംശയമില്ല, തോറ്റു തുന്നം പാടും. ഏത് സീറ്റാണ് കോൺഗ്രസിന് ജയിക്കാൻ സാധിക്കുന്ന സീറ്റ് കേരളത്തിൽ? കോൺഗ്രസ് ഏറ്റവും ശക്തമായത് കേരളത്തിലാണെന്നല്ലേ പറയുന്നത്? ഈ കേരളത്തിൽ എവിടെ? കേരളത്തിൽ കോൺഗ്രസിന് ജയിക്കാൻ കഴിയുന്ന സീറ്റൊന്നുമില്ല കേട്ടോ. തമിഴ്നാട്ടിലുണ്ടോ? ഡി എം കെന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ഒന്നോ രണ്ടോ സീറ്റ്. തെലുങ്കാനയിലുണ്ടോ? തെലുങ്കാനയിൽ കോൺഗ്രസേ ഇല്ല. ആന്ധ്രയിൽ കോൺഗ്രസ് ഉണ്ടോ? ആന്ധ്രയിൽ കോൺഗ്രസ് ഇല്ല. ഒഡീഷയിൽ കോൺഗ്രസ് ഉണ്ടോ? ബിജു പട്നായകിന്റെ പാർട്ടിയാണ്, കോൺഗ്രസ് ഇല്ല. ബംഗാളിൽ കോൺഗ്രസ് ഉണ്ടോ? ബംഗാളിൽ കോൺഗ്രസ് ഇല്ല. അങ്ങേ അറ്റായി. ഇനി ചെറിയ ചെറിയ രാജ്യമൊന്നും ഞാൻ പറയാം, സംസ്ഥാനമൊന്നും ഞാൻ പറയുന്നില്ല. ഇനി വലിയ സംസ്ഥാനത്തിലേക്ക് കടക്കാം. യു പി 80 സീറ്റുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് യു പി. യു പിയിൽ ഏതെങ്കിലും ഒരു സീറ്റ് ജയിക്കാൻ നിങ്ങൾക്കാവുമോ?